സോ ഹലോ ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു അനദർ വീഡിയോ. അപ്പം നമ്മളിന്ന് പോകുന്നത് ഒരു ബീച്ച് വാക്കിനാണ്. ഇവിടെ മസ്കറ്റിലുള്ള ഒരു അൽക്വയർ എന്ന് പറഞ്ഞൊരു ബീച്ചിലാണ് നമ്മൾ പോകുന്നത്. നമുക്ക് ഇന്ന് ജസ്റ്റ് പോയിട്ട് നോക്കാം. ഇപ്പോൾ ഇവിടെ ലോക്ക്ഡൗൺ ഒക്കെയാണ്, എന്നാലും എന്താണെന്നുള്ളത് പോയി നോക്കാം. എക്സാക്ട്ലി നമ്മളിപ്പോൾ ബീച്ച് റോഡിലാണുള്ളത്. നമ്മൾ അൽക്വയർ ബീച്ചിൻ്റെ അടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. സോ ഇതിപ്പോൾ ഫുള്ള് ഒരു ഇവിടുത്തെ വില്ലാസ് എംബസി ഉള്ളൊരു റോഡിലൂടെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഓൾമോസ്റ്റ് വരുന്നത് ഒരുവിധം എല്ലാ കൺട്രീസിൻ്റെയും എംബസി ഒക്കെ വരുന്നത് ഇവിടെയാണ്. ലൈക്ക് US, ഇന്ത്യ, പാകിസ്ഥാൻ, ഇതിപ്പോൾ കാണാം, സ്വിറ്റ്സർലാൻഡ്, നെതർലാൻഡ്സ് ഇവിടെ വരുന്നുണ്ട്. എംബസി ഓഫ് കെനിയ, Islam and many. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ വാക്കിങ്ങിന് വേണ്ടി എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അൽക്വയർ ബീച്ചിൻ്റെ ഇവിടെ ഒരു വാക്ക് വേ ഉണ്ട്. അപ്പോൾ അതിലൂടെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് നോർമൽ ടൈമിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ളി ക്രൗഡഡ് ആയിട്ട് ഇവിടെ ഫുള്ള് ആൾക്കാർ വരുന്നൊരു സ്ഥലമാണ്. ഫാമിലിയും ബാച്ചിലേഴ്സും എല്ലാവരും വന്ന് ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്യുന്നൊരു പ്ലേസാണ്. നോർമൽ ടൈമിൽ ഫുള്ളി ക്രൗഡഡ് ആയിട്ടുള്ളൊരു റെസ്റ്റോറൻ്റാണത്. നോർമൽ ടൈമിൽ ഫുൾ ഓഫ് ആക്ടിവിറ്റീസ് ഉള്ളൊരു ഏരിയയാണ്. ലൈക്ക് സൈക്ലിംഗ്, സ്കേറ്റിംഗ് ആൻഡ് അതർ ആക്ടിവിറ്റീസ്. പിന്നെ ഇത് കഴിഞ്ഞ് അപ്പുറത്തേക്ക് പോയ ഫുള്ള് കഫേസാണ്. നമ്മൾ ഫില്ലി കഫേ, അങ്ങനെ ഒരുപാട് കഫേകളുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് ജസ്റ്റ് കാണാം. ഈ ഏരിയ ഇപ്പോൾ മൊത്തത്തിൽ അറിയുന്നത് നമ്മുടെ വാട്ടർ ഫ്രണ്ട് എന്നുള്ളൊരു രീതിയിലാണ്, ഈ വാക്ക് വേ കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇതാണ് നമ്മുടെ ഫില്ലി കഫേ. ഇത് UAE-ലേക്ക് ഭയങ്കര ഫേമസ് ആണ്. ഇപ്പോൾ മസ്കറ്റിലുള്ള ഒരേ ഒരു ഔട്ട്ലെറ്റാണ് ഇപ്പോൾ ഈ വാക്ക് ഫ്രണ്ടിലുള്ളത്.
ഇന്നിപ്പോൾ ലോക്ക്ഡൗൺ ആണെങ്കിലും പക്ഷേ നമ്മുടെ ഇവിടുത്തെ ഒരുപാട് നമ്മുടെ ലോക്കൽസ് എല്ലാവരും ഇന്ന് കറങ്ങാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇന്നിപ്പോൾ ആരും വണ്ടിയിൽ നിന്നൊന്നും പുറത്തിറങ്ങുന്നില്ല. ഒരുപാട് പേര് വണ്ടിയിൽ തന്നെ വന്നിട്ട് അങ്ങനെ ചുറ്റി അടിച്ച് പോവുകയാണ്. നമ്മൾ ഏകദേശം 1 കിലോമീറ്റർ ഇപ്പം നടന്നിട്ടുണ്ട് ഇവിടെ. ഇത് വർക്കൗട്ട് ചെയ്യുന്നതിന് വേണ്ടി ഒരു അടിപൊളി പ്ലേസാണ്. ലൈക്ക് ഇവിടെ ജോഗിങ് വർക്കൗട്ട് ഇത് കുറച്ചും കൂടി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് വർക്കൗട്ട് ചെയ്യാൻ വേണ്ടി മാത്രമായിട്ട് ഒരു പ്ലേസ് ഉണ്ട്. അപ്പോൾ ഗൈസ് നമ്മളിപ്പോൾ ജോഗിങ് കഴിഞ്ഞിട്ട് തിരികെയാണ്. ഇപ്പോൾ ഇനി കുറച്ച് വർക്കൗട്ട് ചെയ്യാനായിട്ട് ലൈക്ക് നമുക്ക് കുറച്ച് പുള്ളപ്പ് പുഷപ്സ് കുറച്ച് വയറിനൊക്കെ കുറച്ച് എക്സസൈസ് ചെയ്യാമെന്ന് നമ്മൾ വിചാരിക്കണം. അപ്പോൾ ഇവിടെ ഇവിടെ നല്ലൊരു ഗ്രാസിൻ്റെ ഒരു ഏരിയ ആയതുകൊണ്ട് നമുക്ക് കുറച്ച് ബെറ്ററായിട്ട് വർക്കൗട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഇന്ന് ഓൾമോസ്റ്റ് നമ്മുടെ വാക്കിംഗ് കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല ഇവിടെ 7 മണി തൊട്ട് ലോക്ക്ഡൗൺ ആണ്. അപ്പോൾ നമുക്ക് ഒരു ഇപ്പോൾ ഓൾമോസ്റ്റ് 6:30 ആയി. ഇപ്പോൾ ഇവിടെ നിന്ന് പോയാലാണ് നമുക്ക് 7-ന് മുമ്പ് വീട് പിടിക്കാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ പിന്നെ നമ്മുടെ ഇവരൊക്കെ പോലീസൊക്കെ ഇറങ്ങി ഭയങ്കര ഫൈനും കാര്യങ്ങളും ഇതൊക്കെയാണ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം.